BL1. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പബ്ബീസ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലാണ്. ഒരു നീണ്ട ട്രെയിൻ യാത്രയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഒരു നീണ്ട ട്രെയിൻ യാത്ര പോകണമെന്ന്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഞാൻ ആലപ്പുഴയിൽ നിന്ന് തിരുപ്പതിയിലേക്കാണ്. ഒരു നീണ്ട ട്രെയിൻ യാത്രയായിട്ട് ബന്ധപ്പെട്ട അതിമനോഹരമായ വ്ലോഗാണ് ഇന്നത്തെ. അപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ സമയം 4:27 തിരുവനന്തപുരം നിസാമുദ്ദീൻ സ്വർണ ജയന്തി എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം 3:57 ഇനിയും ഒരു 10-15 മിനിറ്റ് സമയമുണ്ട് ട്രെയിനിന്. അങ്ങനെ നമ്മുടെ തിരുവനന്തപുരം നിസാമുദ്ദീൻ സ്വർണ ജയന്തി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് അവിടെ നിന്ന് വരുന്നത് നമുക്ക് കാണാം.
സ്ഥലത്തുമില്ല. ഞാനൊരു പണി ചെയ്യാം. ഞാൻ ഒരു പയ്യൻ്റെ ബിനോയ്. നമ്മളിപ്പോൾ കുമ്പളങ്ങി സ്റ്റേഷനിൽ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. ഇവിടെ മറ്റൊരു ട്രെയിൻ പാസ് ചെയ്യാനുണ്ട്. ആ ട്രെയിൻ വരാതെ ഈ ട്രെയിൻ ഒന്നും പോകത്തില്ല. അതുവരെ കുറേ നേരം ഇവിടെ പോസ്റ്റ് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് കുമ്പളം റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ അരമണിക്കൂറോളമായി നമ്മുടെ ട്രെയിൻ നിർത്തിയിട്ട്. അങ്ങനെ ഇത്രയും നേരം കാത്തിരുന്നിട്ട് വരുന്നുണ്ട്. സൂപ്പർ ഫാസ്റ്റാന്ന് തോന്നുന്നു. ഫാസ്റ്റിലാണ് വരുന്നത്. ഫാസ്റ്റാന്ന് തോന്നുന്നു. ഏതാണ് ആ ഫാസ്റ്റിൽ അവിടെ നിന്ന് പറന്ന് വരുന്നു. ഒരു കൊടുങ്കാറ്റ് വന്ന പോലെയുണ്ട്. Abado rozun ne kigon. Coffee. അങ്ങനെ നമ്മളിപ്പോൾ തിരുപ്പതിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് തിരുവനന്തപുരം നിസാമുദ്ദീൻ എക്സ്പ്രസ്. നമ്മൾ തിരുവനന്തപുരം നിസാമുദ്ദീൻ എക്സ്പ്രസ്സിനോട് ബായ് പറഞ്ഞിട്ട് നേരെ പോവാണ് ഇവിടുന്ന്. ലോഡ്ജിൻ്റെ ബാൽക്കണിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പുറകെ നമുക്ക് മല കാണാം. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇത് മലയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ പോകുന്ന കാണാം. അപ്പോൾ ഇന്ന് 4 മണിക്കാണ് ഞങ്ങൾക്ക് ദർശനം. ഇപ്പോൾ ട്രെയിൻ യാത്ര കഴിഞ്ഞതിൻ്റെ ക്ഷീണത്തിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ മലമുകളിലേക്കും പോകണം. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. തൊട്ടടുത്ത് നമ്മൾ ബെല്ലൈക്കൺ നോക്കാൻ എന്നാലും ഞാൻ ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.